നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് KDMൻ്റെ ഒരു ടവർ സ്പീക്കറാണ്. ഇത് ഓണാക്കി കഴിയുമ്പോൾ ഇരപ്പ് കേൾക്കുന്നതുകൊണ്ടാണ് കസ്റ്റമർ ഇരപ്പുണ്ട്. ഒരു ചാനലിന് മാത്രമേ ഇരപ്പ് കേൾക്കുന്നുള്ളൂ. നമുക്ക് അഴിച്ചു നോക്കാം. ഇത് തുറന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് നല്ലൊരു ട്രാൻസ്ഫോമർ 20-30ൻ്റെ കുറേ ആംപ്ലിഫയർ അതിനകത്ത് പൊട്ടിയിട്ടുണ്ടല്ലോ. ഈ IC ആണ് പൊട്ടിയത്. ഈ പൊട്ടിപ്പോയ IC നമുക്ക് മാറ്റി നോക്കാം. അപ്പോൾ നമ്മൾ പുതിയ IC കയറ്റി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഓണാക്കി നോക്കാം. അപ്പോൾ IC മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.